السلام عليكم ورحمة الله وبركاته. إن شاء الله ദിവസം നമ്മൾ ചൊല്ലുവാനുള്ള ഹദ്ദാദ് റാത്തീബിലേക്ക് പ്രവേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്ലിസ് ഖബൂൽ ചെയ്യുമാറാകട്ടെ. ആമീൻ. إلى حضرة نبينا وشفيعنا وحبيبنا وسيدنا مصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. ألف لام ميم. ذلك الكتاب لا ريب فيه هدى للمتقين الذين يؤمنون بالغيب ويقيمون والذين يؤمنون بما أنزل إليك وما أنزل من قبلك وبالآخرة هم يوقنون. أولئك على هدى من ربهم وأولئك هم المفلحون. وإلهكم إله واحد لا إله إلا هو الرحمن الرحيم. സാർക്ക് അത് ഗസ്റ്റ് എടുക്കാൻ പറ്റും? നിങ്ങൾക്ക് ഓപ്ഷൻസ് ഇല്ല. അതല്ല ചോദിച്ചു. ഞാൻ ഗസ്റ്റ് ഒരാൾ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എടുക്കാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. എന്തെങ്കിലും നോക്കിയിട്ടില്ല. ഫോൺ കുറച്ച് വിട്ടാ ചോദിച്ചത് സാറ് കേട്ടോ? നിങ്ങൾ മൈക്ക് ഓൺ ആയിക്കോളൂ, കുഴപ്പമില്ല. ചോദിച്ചത് കേട്ടോ? വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റെഡി ഉണ്ട് ഉസ്താദേ? കേൾക്കുന്നുണ്ടല്ലോ. റെഡി ഉണ്ട് ഉസ്താദേ? കേൾക്കുന്നുണ്ടല്ലോ. ഹലോ ഹലോ ഓക്കെയാണ്. ഇപ്പൊ കേൾക്കുന്നില്ല. നിങ്ങൾക്ക് ഗസ്റ്റ് എടുക്കാൻ പറ്റുന്നുണ്ടോന്ന് ചോദിക്കുക ഞാൻ നിസാർക്കാനോട്. അവിടെ ഒരാൾ ഇട്ടിട്ടുണ്ട്, എടുക്കാൻ പറ്റുന്നുണ്ടോ?
ഞാൻ നോക്കട്ടെ, ഒറ്റ മിനിറ്റ്. ഞാൻ ഈ ഫോൺ കുറെ വിട്ടാണ്, ഞാൻ കുറച്ച് വിട്ടാണ്, അതുകൊണ്ടാണ്. അവർക്കത്തിൽ വേറെ ആരെങ്കിലും വന്നിട്ട് റോലൊക്കെ കയറ്റി പോലും. بسم الله الرحمن الرحيم. الله لا إله إلا هو الحي القيوم لا تأخذه سنة ولا نوم له ما في السماوات وما في الأرض من ذا الذي يشفع عنده إلا بإذنه يعلم ما بين أيديهم وما خلفهم ولا يحيطون بشيء من علمه إلا بما شاء وسع كرسيه السماوات والأرض ولا يؤوده حفظهما وهو العلي العظيم. لله ما في السماوات وما في الأرض وإن تبدوا ما في أنفسكم أو تخفوه يحاسبكم به الله فيغفر لمن يشاء ويعذب من يشاء والله على كل شيء قدير. آمن الرسول بما أنزل إليه من ربه والمؤمنون كل آمن بالله وملائكته وكتبه ورسله لا نفرق بين أحد من رسله وقالوا سمعنا وأطعنا غفرانك ربنا وإليك المصير. لا يكلف الله نفسا إلا وسعها لها ما كسبت وعليها ما اكتسبت ربنا لا تؤاخذنا إن نسينا أو أخطأنا ربنا ولا تحمل علينا إصرا كما حملته على الذين من قبلنا ربنا ولا تحملنا ما لا طاقة لنا به واعف عنا واغفر لنا وارحمنا أنت مولانا فأنصرنا على القوم الكافرين. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. لا إله إلا الله وحده لا شريك له له الملك وله الحمد يحيي ويميت وهو على كل شيء قدير. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله والحمد لله ولا إله إلا الله والله أكبر. سبحان الله وبحمده سبحان الله العظيم. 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 ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم. ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم. ربنا اغفر لنا وتب علينا إنك أنت التواب الرحيم. اللهم صل على محمد
اللهم صل عليه وسلم اللهم صل على محمد اللهم صل عليه وسلم اللهم صل على محمد اللهم صل عليه وسلم اللهم صل على محمد اللهم صل عليه وسلم أعوذ بكلمات الله التامات من شر ما خلق أعوذ بكلمات الله التامات من شر ما خلق أعوذ بكلمات الله التامات من شر ما خلق بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم بسم الله الذي لا يضر مع اسمه شيء في الأرض ولا في السماء وهو السميع العليم رضينا بالله ربا وبالإسلام دينا وبمحمد نبيا رضينا بالله ربا وبالإسلام دينا وبمحمد نبيا رضينا بالله ربا وبالإسلام دينا وبمحمد نبيا بسم الله والحمد لله الخير والشر بمشيئة الله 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 آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا آمنا بالله واليوم الآخر تبنا إلى الله باطنا وظاهرا يا ربنا واعف عنا وامح الذي كان منا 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 يا ذا الجلال والإكرام أمتنا على دين الإسلام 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 يا قوي يا متين في شر الظالمين يا قوي يا متين في شر الظالمين يا قوي يا متين في شر الظالمين أصلح الله أمور المسلمين وصرف الله شر المؤذين أصلح الله أمور المسلمين وصرف الله شر المؤذين أصلح الله أمور المسلمين وصرف الله شر المؤذين يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا علي يا كبير يا عليم يا قدير يا سميع يا بصير يا لطيف يا خبير يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم يا فارج الهم ويا كاشف الغم يا من لعبده يغفره ويرحم استغفر الله رب البرايا ونستغفر الله من الخطايا استغفر الله رب البرايا ونستغفر الله من الخطايا استغفر الله رب لا إله
إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله صلى الله عليه وسلم شرفا وكرما ومجدا وعظما ورضي الله تعالى عن أهل بيته الطيبين الطاهرين وصحاب الأكرمين وأزواجه الطاهرات أمهات المؤمنين والتابعين لهم بإحسان إلى يوم الدين وعلينا معهم وفيهم برحمتك يا أرحم الراحمين. بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. للسيد الفقيه مقدم الشيخ محمد بن علي باعلبي ووصوله وفروعه وكافة ساداتنا آل باعلبي إن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم وبركاتهم في الدين والدنيا والآخرة. الفاتحة. بسم الله الرحمن الرحيم
الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. ثم إلى حضرة أرواح جميع ساداتنا صوفية أينما كانوا حلت أرواحهم بأن الله يعلي درجاتهم وينفعنا بهم وبعلومهم وأسرارهم ويلحقنا بهم في لطف وخير وعافية. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. لصاحب راتب الكبير القطب الشهير الحبيب عبد الله بن علوي الحداد باعلوي ووصوله وفروعه بأن الله يعلي درجاتهم في الجنة. الفاتحة. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. لكافة عباد الله الصالحين ولوالدينا ولكافة المسلمين إن الله يغفر لهم ويرحمهم ويسكنهم في الجنة ويصلح أمور المسلمين ويكفيهم شر المؤذين ويتقبل منا ومنكم ويرزقنا وإياكم حسن الخاتمة عند الموت في خير ولطف وعافية. وإلى حضرة نبينا مصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. الحمد لله رب العالمين حمدا يضافي نعمه ويكافي مزيده. اللهم صل على سيدنا محمد وآله وأهل بيته وسلم. اللهم إنا نسألك بحق الفاتحة المعظمة وسبع المثاني أن تفتح لنا كل خير وأن تتفضل علينا بكل خير وأن تجعلنا من أهل الخير وأن تعاملنا يا مولانا معاملتك لأهل الخير وأن تحفظنا في أدياننا وأنفسنا وأهلينا وأولادنا وأصحابنا من كل محنة وفتنة وبؤس وضير إنك ولي لكل خير ومتفضل بكل خير ومعد لكل خير يا أرحم الراحمين يا أرحم الراحمين يا أرحم الراحمين. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار. اللهم إنا نسألك رضاك والجنة ونعوذ بك من سخطك والنار.
يا عالم الصد منا لا تهتك ستر عنا وعافنا وعاف عنا وكلنا حيث كنا يا عالم الصد منا لا تهتك ستر عنا وعافنا وعاف عنا وكلنا حيث كنا يا عالم الصد منا لا تهتك ستر عنا وعافنا وعاف عنا وكلنا حيث كنا يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا يا رب هيئ لنا من أمرنا رشدا واجعل معونتك الحسنى لنا مددا يا حي يا قيوم احيا القلوب تحيا وأصلح لنا الأعمال في الدين والدنيا يا حي يا قيوم احيا القلوب تحيا وأصلح لنا الأعمال في الدين والدنيا يا حي يا قيوم احيا القلوب تحيا وأصلح لنا الأعمال في الدين والدنيا يا حي يا قيوم احيا القلوب تحيا وأصلح لنا الأعمال في الدين والدنيا صلى الله على محمد صلى الله عليه وسلم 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 صلى الله على محمد صلى الله عليه عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد وسلم അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മജ്‌ലിസ് ഖബൂൽ ചെയ്യുമാറാകട്ടെ. ചൊല്ലിയതിനൊക്കെ മിസ്ല സവാബ് ഹബീബായ മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹളറത്തിലേക്ക് അമ്പിയാക്കൾ ഔലിയാക്കൾ ശുഹദാക്കൾ മഹാന്മാരായ മദനീകളൊക്കെ ഹളറത്തിലേക്ക് എത്തിക്കുമാറാകട്ടെ. അതുപോലെ ഈ വയസ്സിൽ പങ്കെടുത്ത മുഴുവൻ ആളുകളിൽ നിന്ന് നമ്മളുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് ആരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ട് അവിടെ എല്ലാവരുടെയും ഖബറിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിനൊക്കെ പ്രതിഫലം നൽകുമാറാകട്ടെ. ഖബർ അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷത്തിലാക്കുമാറാകട്ടെ. ആമീൻ. അതുപോലെ സ്ഥിരമായിട്ട് പങ്കെടുത്തിരുന്ന ഒരാളായിരുന്നു. എന്റെ നാട്ടിൽ കൊണ്ട് അറിയിച്ചു ക്യാൻസർ അടിച്ചിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല യാത്ര ഖൈറിലാക്കി കൊടുക്കുമാറാകട്ടെ. ഖൈറായത് എന്താണെങ്കിലും അല്ലാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി കൊടുക്കുമാറാകട്ടെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ തീർത്ത് റാഹത്തും സന്തോഷവും നൽകുമാറാകട്ടെ. കുടുംബത്തോടൊപ്പം റാഹത്തോടെ കഴിയാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ തീർത്ത് റാഹത്ത് നൽകുമാറാകട്ടെ. കടങ്ങളൊക്കെ അല്ലാഹു വീട്ടി സന്തോഷം നൽകുമാറാകട്ടെ. മനസ്സമാധാനം നൽകുമാറാകട്ടെ. ടെൻഷനുകളൊക്കെ അല്ലാഹു മാറ്റി കൊടുക്കുമാറാകട്ടെ. ഈ മജ്‌ലിസിന്റെ തുടക്കം മുതൽ മറ്റേ അക്കൗണ്ടിലുള്ള സമയത്തും ഒക്കെ നമ്മോടൊപ്പം പങ്കെടുത്തിരുന്ന ഒരാളായിരുന്നു. ഇതിന്റെ കൂടെ എന്നും മജ്‌ലിസ് നടത്തുമ്പോൾ അതിന്റെ കൂടെ പ്രതിഫലം അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അന്ന് ഇന്നൊക്കെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരാണ് അവരൊക്കെ. അല്ലാഹു സുബ്ഹാനഹു വ തആല ജീവിതത്തിന്റെ ഉടനീളം ഖൈറും ബറക്കത്തും എല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇവിടെ ഇൽമിലും മക്കളിൽ വീടുകളിൽ കുടുംബത്തിലൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് ഏറ്റി കൊടുക്കുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അല്ലാഹ് അസ്മാഉൽ ഹുസ്നയിലേക്ക് കടക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അസ്മാഉൽ ഹുസ്നയുടെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ എല്ലാ മുറാദും അല്ലാഹു സുബ്ഹാനഹു വ തആല ഹാസിലാക്കി ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
يا الله يا الله يا رحمن يا الله يا رحيم يا الله يا ملك يا الله يا قدوس يا الله يا سلام يا الله يا مؤمن يا الله يا مهيمن يا الله يا عزيز يا الله يا جبار يا الله يا متكبر يا الله يا خالق يا الله يا بارئ يا الله يا مصور يا الله يا غفار يا الله يا قهار يا الله يا وهاب يا الله يا رزاق يا الله يا فتاح يا الله يا عليم يا الله يا قابل يا الله يا باسط يا الله يا خافض يا الله يا رافع يا الله يا معز يا الله يا مذل يا الله يا سميع يا الله يا بصير يا الله يا حكم يا الله يا عدل يا الله يا لا خبير يا الله يا حليم يا الله يا عليم يا الله يا غفور يا الله يا شكور يا الله يا علي يا الله يا كبير يا الله يا حفيظ يا الله يا مقيت يا الله يا حسيب يا الله يا جليل يا الله يا كريم يا الله يا رقيب يا الله يا مجيب يا الله يا واسع يا الله يا حكيم يا الله يا ودود يا الله يا مجيد يا الله يا باعث يا الله يا باعث يا الله يا شهيد يا الله يا حق يا الله يا وكيل يا الله يا قوي يا الله يا متين يا الله يا ولي يا الله يا حميد يا الله يا محصي يا الله يا مبدئ يا الله يا معيد يا الله يا محيي يا الله يا مميت يا الله يا حي يا الله يا قيوم يا الله يا واجد يا الله يا ماجد يا الله يا واحد يا الله يا أحد يا الله يا صمد يا الله يا قادر يا الله يا مقتدر يا الله يا مقدم يا الله يا مؤخر يا الله يا أول يا الله يا آخر يا الله يا ظاهر يا الله يا باطن يا الله يا والي يا الله يا متعالي يا الله يا متعالي يا الله يا بر يا الله يا تواب يا الله يا منتقم يا الله يا عفو يا الله يا رؤوف يا الله يا مالك الملك يا الله يا ذا الجلال والإكرام يا الله يا مقسط يا الله يا جامع يا الله يا
يا غني يا الله يا مغني يا الله يا مانع يا الله يا ضار يا الله يا نافع يا الله يا نور يا الله يا هادي يا الله يا بديع يا الله يا باقي يا الله يا وارث يا الله يا رشيد يا الله يا صبور يا الله الذي لم يلد ولم يولد ولم يكن له كفوا أحد اللهم إنك قبولك رحمن اللهم إني സ്വീകരിക്കണം റഹ്മാനെ അല്ലാഹുവേ ഇസ്മായിൽ ഹുസ്നയുടെ ബർക്കത്ത് കൊണ്ട് പങ്കെടുത്ത മുഴുവൻ ആളുകളുടെയും എല്ലാ ഹലാലായ മുറാദും റബ്ബേ നീ ഹാസിലാക്കി കൊടുക്കണേ അല്ലാഹ് എല്ലാ വിഷമവും റബ്ബേ നീ തീർത്തു റാഹത്തും സന്തോഷവും സമാധാനവും നൽകണം റഹ്മാനെ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ഇൻഷാ അല്ലാഹ് ഖസിയത്തുൽ ബുർദയിലെ 10ാമത്തെ ഫസലാണ് ഹബീബായ തങ്ങൾ വിഷയമാണ് ഇൻഷാ അല്ലാഹ് എല്ലാവരും ആത്മാർത്ഥമായിട്ട് ചൊല്ലുക അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂലാക്കട്ടെ ബുർദയുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ തീർത്തിട്ട് രോഗങ്ങളൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിപൂർണമായ ആജിലായ ശിഫാ നൽകുമാറാകട്ടെ പിന്നെ ശബ്ദം കേൾക്കുന്നില്ലേ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി മുൻഷിൽ ഖൽഖി മിൻ ആദമി ثم الصلاة على المختار في القدم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا أكرم الخلق ما لمن آلوذ به سواك عند حلول للحديث العميم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ولن يضيق رسول الله جاهك بي إذا الكريم تحلى باسم منتقم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم فإن من جودك دنيا ضرتها ومن علومك علم اللوح والقلم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا نفس لا تقنطي غفراني
كالأمام مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ما ترى بحين يقسمها تأدي على حسب العصيان في القدم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا ربي واجعل رجائي غير منعكس لديك واجعل حسابي غير منخرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم والتف بعبدك في دارين إن له صبرا ما تدعوه الأهوال ينهزم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وأذل لي صحبي صلاة منك دائمة على النبي بمنحل ومنسجم مولاي صل وسلم دائما أبدا على حبيبي خير الخلق كلهم والآل والصحب ثم التابعين له أهل التقى والنقى والحلم والكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم مرناحت عذابا الباني ريح صبا وأطرب العيسى بالعيس بالنغم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم ثم الرضا عن أبي بكر وعن عمر وعن علي وعن عثمان ذي الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم
سعد سعيد زبير طلحة وأبي عبيدة وابن عوف عشير الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم واغفر إلهي لكل المسلمين بما يتلون في المسجد الأقصى وفي الحرم مولاي صل وسلم دائما أبدا وعلى حبيبك خير الخلق كلهم بجاه من بيته في طيبة حرام واسمه قسم من عظام القسم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم وهذه بردة المختار قد ختمت والحمد لله فيه بدء وفي ختم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم أبياتها قد آتت 60 مع 100 فرج بها كربنا يا واسع الكرم مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم اللهم صل وسلم وبارك عليه إن شاء الله ബൈത്ത് ചൊല്ലി ദുആ ചെയ്ത് നമുക്ക് പിരിയാം ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വെറുതെയൊക്കെ ബറക്കത്ത് കൊണ്ട് ശാരീരികവും മാനസികവുമായ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ നീക്കി റാഹത്തും സന്തോഷവും നൽകുമാറാകട്ടെ. ആമീൻ. വസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് വസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ് ആദി ഔവൽ മഹിദരായി പാടച്ചു വെച്ച മുഹമ്മദാ ബദറിലും ബാദറിലെങ്കിടുന്നോരെ കാണുവാൻ വിധിയേകല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്
الله الصلاة والسلام عليك يا حبيب الله مكة മണ്ണിലെ താരമേ ഹാദിറൗള വാഴുന്ന സുനമേ ഇഷ്കറിയാതെ ചൊല്ലിടുന്നീവർ സ്നേഹഗീതവും കേൾക്കണേ അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് الصلاة والسلام عليك يا حبيب الله أتلايور أشرف النبي പാടിടുന്നീവർ ആശയായി ആഗ്രഹങ്ങളേറെയുണ്ട് കുംഭചാരത്തിൽ ചെന്നിടാൻ സ്വലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ് പാപമാലെ കറുത്തു പോയൊരു കൽബും കൊണ്ടിവർ വന്നിതാ പാപഭാരങ്ങൾ തീർത്ത് കൽബകം റാഹ നൽകണേ സയ്യിദി അസ്സലാത്തു വസ്സലാമു عليك يا رسول عليك يا حبيب الله محشر മണ്ണിൽ എത്തും നേരത്ത് കൈവേടിയല്ലേ യാ നബി മൗത്തിൻ നേരത്തും ഉമ്മത്തിയൻ പുരാണൻ വാരിദി അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ് ഹൗലിൻ പാനവും നൽകണേ ഞങ്ങളെ സ്വർഗത്തിൽ കൂടെ ചേർക്കണേ അതിമോഹമാണെന്നറിയാം തങ്ങളെ കൈപിടിക്കണം ഞങ്ങളെ അസ്സലാത്തു والسلام عليك يا رسول الله الصلاة والسلام عليك يا حبيب الله الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك
അല്ലാഹുവേ ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തുകൾ ഞങ്ങൾ ചൊല്ലിയ ഹംദാത്ത് റാത്തീബ് ഖസീദത്തുൽ ബുർദ അസ്മാഉൽ ഹുസ്ന അതുപോലെ മറ്റുള്ള എല്ലാ ദിക്റുകളും സ്വലാത്തുകളും എല്ലാം റബ്ബേ ഞങ്ങളിൽ നിന്ന് നീ പരിപൂർണമായി നീ സ്വീകരിക്കണേ റഹ്മാനേ. അല്ലാഹുവേ ചൊല്ലിയതിലെ പറഞ്ഞതിലെ കേട്ടതിലെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ അക്ഷരപ്പിഴവുകളോ അദബ് കേടുകളോ വന്നുപോയിട്ടുണ്ടെങ്കിൽ അല്ലാഹുവേ അതൊക്കെ നീ വിട്ടുപുറത്തു മാഫാ ഞങ്ങളിൽ നിന്ന് പരിപൂർണമായി നീ സ്വീകരിക്കണം റഹ്മാനേ. അല്ലാഹുവേ ഇതിന്റെ എല്ലാം മിസ്ലി സവാബ് മുത്തുനബിയുടെ ഹദറത്തിലേക്ക് അംബിയാക്കൾ ഔലിയാക്കൾ ശുഹദാക്കൾ മഹാന്മാരായ ബദരീങ്ങളുടെ ഒക്കെ ഹദറത്തിലേക്ക് റബ്ബേ നീ എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ അതുപോലെ ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടി മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തുകൾ സഹോദര സഹോദരിമാരെ അല്ലാഹുവേ ഞങ്ങളിൽ നിന്ന് പലവരും മരണപ്പെട്ടു പോയവരുണ്ട്, ഉമ്മയുടെ ആണ്ട് പറഞ്ഞവരുണ്ട്, ഉപ്പയുടെ ആണ്ടിന്റെ ദിവസം പറഞ്ഞവരുണ്ട്. അല്ലാഹുവേ അവരുടെ ഞങ്ങളുടെ എല്ലാവരുടെയും ഞങ്ങളിൽ നിന്ന് എല്ലാവരിൽ നിന്ന് ആരെല്ലാം മരണപ്പെട്ടു പോയിട്ടുണ്ടോ എല്ലാവരുടെയും ഖബറിലേക്ക് റബ്ബേ ഇതിന്റെ പ്രതിഫലം നീ നൽകണേ റഹ്മാനേ. അവിടുത്തെ മക്കള് പേരമക്കളൊക്കെ ഇരിക്കുന്നവരുണ്ട്, പങ്കെടുക്കുന്നവരുണ്ട്. അല്ലാഹുവേ ഞങ്ങൾ ചൊല്ലിയതിനൊക്കെ മിസ്ലി സവാബ് ഞങ്ങളിൽ നിന്ന് ആരൊക്കെ മരണപ്പെട്ടു പോയിട്ടുണ്ടോ ഇവിടെ എല്ലാവരുടെയും ഖബറിലേക്ക് റബ്ബേ ഇതിന്റെയൊക്കെ പ്രതിഫലം നൽകണേ റബ്ബേ. ഖബറിനെ സന്തോഷത്തിലാക്കണേ അല്ലാഹ്, ഖബറിനെ വിശാലമാക്കണേ റഹ്മാനേ, സ്വർഗീയ പൂന്തോപ്പാക്കണേ അല്ലാഹ്. അല്ലാഹുവേ ജീവിതത്തിൽ അറിഞ്ഞോ അറിയാതെയോ എന്തെങ്കിലും തെറ്റുകൾ സംഭവിച്ചതിന്റെ പേരിൽ എന്തെങ്കിലും പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അല്ലാഹ് ഞങ്ങൾ ഈ ചൊല്ലി ഹദിയ ചെയ്തതിന്റെ ബർക്കത്ത് കൊണ്ട് അതിന്റെ പ്രതിഫലം കൊണ്ട് അല്ലാഹുവേ എല്ലാം നീ വിട്ടുപുറത്തു നീ മാഫാക്കി കൊടുക്കണേ അല്ലാഹ്. ഖബറിലെല്ലാം വിഷമങ്ങൾ നീ മാറ്റി കൊടുക്കണേ അല്ലാഹ്, സ്വർഗീയ പൂന്തോപ്പാക്കണേ അല്ലാഹ്, സ്വർഗീയ പൂന്തോപ്പാക്കണേ അല്ലാഹ്. സ്വർഗീയമായ എല്ലാ സുഖ സൗകര്യങ്ങളും റബ്ബയുടെ ഖബറിൽ നീ നൽകണേ റബ്ബേ. അല്ലാഹുവേ അവരെയും ഞങ്ങളെല്ലാവരെയും നാളെ ഹബീബായ തങ്ങളോടൊപ്പം ആ സ്വർഗ പൂന്തോപ്പിൽ നീ ഒരുമിച്ച് കൂട്ടിത്തരണേ അല്ലാഹ്. അല്ലാഹുവേ ഞങ്ങളുടെ മരണസമയം നീ നന്നാക്കി തരണേ റഹ്മാനേ, ആഖിബത്ത് നീ നന്നാക്കി തരണേ റഹ്മാനേ, ഈമാനി സലാമത്താക്കി തരണേ അല്ലാഹ്. ഈ ഒരുമിച്ച് കൂടി ഞങ്ങൾ ചൊല്ലിയത് പറഞ്ഞത് കേട്ടത് ഇതിന് വേണ്ടി ഞങ്ങൾ സപ്പോർട്ട് ചെയ്തത് ലൈക്ക് ചെയ്തത് ഷെയർ ചെയ്ത് പ്രോത്സാഹനങ്ങൾ നൽകിയത് എല്ലാം അല്ലാഹുവേ നീ ഖബൂലാക്കണേ റഹ്മാനേ. നിന്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ മരണസമയം നീ നന്നാക്കി തരണേ അല്ലാഹ്, ആഖിബത്ത് നീ നന്നാക്കി തരണേ റഹ്മാനേ, ഈമാനി സലാമത്താക്കി തരണേ അല്ലാഹ്. അല്ലാഹുവേ മരണം ഖൈറാകുന്ന സമയം അവസാന കലിമത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് പരിപൂർണമായി ഉച്ചരിച്ചുകൊണ്ട് ഹബീബായ തങ്ങളുടെ സുന്ദരമായ പൂമുഖം കണ്ട് സ്വർഗം കണ്ടുകൊണ്ട് മരിക്കുന്ന നിന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തില് അല്ലാഹുവേ സ്വാലിഹീങ്ങളുടെ കൂട്ടത്തില് ഞങ്ങളെല്ലാവരെയും റബ്ബേ നീ ഉൾപ്പെടുത്തണേ റഹ്മാനേ. പാപികളാണ്, ദോഷികളാണ്, അല്ലാഹുവേ എണ്ണിയാൽ ഒടുങ്ങാത്ത തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയവരാണ്. അല്ലാഹുവേ ഗഫാറും റഹീമുമായ രാജാതിരാജനായ അല്ലാഹ് ഞങ്ങളുടെ സർവ്വ പാപങ്ങൾ റബ്ബേ നീ പുറത്തു തരണേ റഹ്മാനേ. അല്ലാഹുവേ മാസത്തിന്റെ ദിവസത്തിന്റെ രാവിന്റെ ഒക്കെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെല്ലാ ദോഷങ്ങളും അല്ലാഹ് നീ വിട്ടുപുറത്ത് നീ മാഫാക്കി തരണേ റഹ്മാനേ. അല്ലാഹുവേ വിട്ടുപുറത്ത് നീ മാഫാക്കി തരണേ റഹ്മാനേ. റമളാനിലേക്ക് ഞങ്ങളെ നീ എത്തിക്കണേ റഹ്മാനേ. അല്ലാഹു ഒരുപാട് സൽക്രമങ്ങൾ ചെയ്യാൻ, പരിശുദ്ധമായ ഖുർആൻ ഖത്മ് ചെയ്യാൻ, ധാരാളം സൽക്രമങ്ങൾ ചെയ്യാൻ ഞങ്ങൾക്ക് ആരോഗ്യവും ആഫിയത്തും നീ നൽകണേ റബ്ബേ. രോഗങ്ങൾ നിന്ന് പരീക്ഷിക്കല്ല റബ്ബേ. രോഗികളായി ഞങ്ങൾ ഒരാളെയും നീ കിടത്തല്ല റബ്ബേ. അല്ലാഹുവേ രോഗികളായി ഞങ്ങൾ ഒരാളെയും റബ്ബേ നീ കിടത്തല്ല റബ്ബേ. എന്തെങ്കിലും മാരകമായ രോഗാണുക്കൾ ഞങ്ങളുടെ ആരുടെങ്കിലും ശരീരത്തിലുണ്ടെങ്കിൽ ചൊല്ലിയ ഗുരുദേവുടെയും അല്ലാതെ അതുക്കാരുടെ ബർക്കത്ത് കൊണ്ട് അല്ലാഹുവേ എല്ലാം
നശിപ്പിക്കണേ റഹ്മാനെ. പൂർണ്ണ ആരോഗ്യം ആഫിയത്തും നൽകണേ റഹ്മാനെ. കടം കൊണ്ട് വിഷമിക്കുന്നവർ പറഞ്ഞവരുണ്ട്, വീട്ടാനുള്ള ഹൈറായ ഫതഹ് നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. ഒരുപാട് മാനസികമായി വിഷമം അനുഭവിക്കുന്നവരുണ്ട്, വീടുകളിൽ ജോലി ചെയ്യുന്നവരുണ്ട്, അള്ളാഹു അതുപോലെ പല മേഖലകളിൽ ജോലി ചെയ്യുന്നവരും ജോലിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷമങ്ങൾ, പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, സങ്കടങ്ങൾ, പ്രതിസന്ധികൾ, തടസ്സങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അള്ളാഹു എല്ലാം നീ നീക്കി കൊടുക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ജോലിയിലെ, ഇൽമിലെ, കുടുംബ ജീവിതത്തിലെ, സമയങ്ങളിലെ, ദാമ്പത്യ ജീവിതത്തിലെ, ബിസിനസ്സിലെ, കച്ചവടത്തിലെ, സഹോദര സഹോദരിമാർ, സ്നേഹിതന്മാർ, കുടുംബക്കാർ, ഞങ്ങളെല്ലാവരും ഹൈർ ബറക്കത്തിനെ ഏറ്റു തരണേ റഹ്മാനെ. എല്ലാവിധ പ്രയാസങ്ങളും തീർത്തു തരണേ റഹ്മാനെ. ഇവരില്ലാത്ത, ഹസദില്ലാത്ത, ഉജ്ബില്ലാത്ത, റിയാ ഇല്ലാത്ത ഒരു മനുഷ്യനോടും ഒരാളോടും വെറുപ്പില്ലാത്ത, വിദ്വേഷമില്ലാത്ത, പകയില്ലാത്ത, നിഷ്കളങ്കമായ മനസ്സിന്റെ ഉടമകളാക്കി ഞങ്ങളൊക്കെ നീ മാറ്റിത്തരണേ റഹ്മാനെ. ഹൃദയം നീ നന്നാക്കി തരണേ റഹ്മാനെ. ഒരു കെടുവലകളിൽ ഞങ്ങളെ നീ പെടുത്തല്ല റബ്ബേ. ചതിയും ഞങ്ങളെ പെടുത്തല്ല അല്ലാഹു. കണ്ണേറ്, നാവേറ്, സിഹ്റ്, പൈശാചികമായ ഷർറുകൾ, അസൂയകളിൽ നിന്ന്, കെടുവലകളിൽ നിന്ന്, ശൈതാന്മാരുടെ ഷർറിൽ നിന്ന്, എല്ലാ ഉപദ്രവങ്ങളിൽ നിന്നും, എല്ലാ തട്ടുമുട്ടുകളിൽ നിന്നും, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് നീ കാവല് നൽകണേ റഹ്മാനെ. ഈ മജ്‌ലിസൊക്കെ അതിന്റെ ഒരു കാരണമാക്കണേ റഹ്മാനെ. ഇതിലിരിക്കുന്ന സമയം ഇതിനു വേണ്ടി ചിലവഴിക്കുന്ന ആരോഗ്യം സർവ്വതും ഞങ്ങളെ മനസ്സ് നന്നാക്കാൻ കാരണമാക്കി തരണേ റഹ്മാനെ. ഞങ്ങളുടെ മനസ്സിനെ നന്നാക്കി തരണേ റഹ്മാനെ. മരിക്കുന്നതിന് മുമ്പ് ഒരു തവണയെങ്കിലും ഹബീബായ തങ്ങളെ കാണാൻ ഞങ്ങൾക്ക് ഈ മജ്‌ലിസ് കാരണമാക്കി തരണേ റബ്ബേ. ഈ ഒരുമിച്ച് കൂടിയതിന് ഒരു കാരണമാക്കി തരണേ റഹ്മാനെ. ഹബീബിനെ കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. ഞങ്ങൾ ദിവസവും പങ്കെടുക്കുന്ന ഒരുപാട് ഉമ്മമാര്, ഉപ്പമാര്, സഹോദരന്മാര്, സഹോദരിമാര്, അല്ലാഹുവേ ഹബീബ മുടങ്ങാതെ പങ്കെടുക്കുന്നവരുണ്ട്, സ്വലാത്ത് ചൊല്ലുന്നവരുണ്ട്. അല്ലാഹു അതിന്റെയൊക്കെ ബറക്കത്ത് കൊണ്ട് ഒരു തവണയെങ്കിലും ഹബീബിനെ കാണാൻ, ഹബീബായ തങ്ങളെ കാണാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. മദീന സിയാറത്ത് ചെയ്യാൻ, ഹബീബായ തങ്ങളോട് ചെന്ന് നേരിട്ട് സലാം പറയാൻ, അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് ഖുദ് ബിയദി ഖല്ലത് ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ്. നേരിട്ട് സലാം പറയാൻ, അസ്വർഗ്ഗത്തിൽ വെച്ച് 2 റക്അത്ത് നിസ്കരിക്കാൻ, ഞങ്ങളുടെ വിഷമങ്ങളും സന്തോഷങ്ങളൊക്കെ പറയാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ റഹ്മാനെ. അല്ലാഹു അതുപോലെ ഞങ്ങൾക്ക് ഹൃദയങ്ങളിലെല്ലാം ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് വിശുദ്ധമായ മക്കത്തിൽ മുക്കറമയിൽ വന്ന് ഹജ്ജ് ചെയ്യാൻ, ഉംറ ചെയ്യാൻ. അല്ലാഹു ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ. അല്ലാഹുവിനുള്ള ആവതും തൗഫീഖും ആരോഗ്യവും സന്ദർഭങ്ങളും സാഹചര്യങ്ങളും സമ്പത്തും എല്ലാം ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. അല്ലാഹു ആര് ഞങ്ങളെ കൈവടിഞ്ഞാലും റബ്ബാകുന്ന നീ ഞങ്ങളെ കൈവടിയില്ല റബ്ബേ. ജോലിയുമായി ബന്ധപ്പെട്ട് ദുആ കൊണ്ട് പ്രത്യേകം പറഞ്ഞവരുണ്ട്. അല്ലാഹു ജോലി സംബന്ധമായ എല്ലാ തടസ്സങ്ങൾ നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ. ജോലി നോക്കുന്നവരുണ്ട്, അല്ലാഹു നീ എളുപ്പമാക്കി കൊടുക്കണേ റഹ്മാനെ. തടസ്സങ്ങൾ എന്താണെങ്കിലും നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ. ജോലി വാഗ്ദാനവുമായി ബന്ധപ്പെട്ട് കുടുങ്ങി കിടക്കുന്നവരുണ്ട്, അല്ലാഹു സഹോദരന്മാര് സഹോദരിമാരുമുണ്ട്. അല്ലാഹു അവർക്ക് മനസ്സിൽ പങ്കെടുക്കുന്നവരാണ്, നിന്റെ ഇസ്മുകൾ ധാരാളം ചൊല്ലുന്നവരാണ്. അല്ലാഹു അതിനൊക്കെ ബറക്കത്ത് കൊണ്ട് ഖൈറായ ഫതഹ് നീ തുറന്നു കൊടുക്കണേ റഹ്മാനെ. അല്ലാഹു അതുപോലെ നാട്ടിൽ പോകുന്നവരുണ്ട്, അല്ലാഹു യാത്രകൾക്കല്ല ബറക്കത്ത് നൽകണേ റഹ്മാനെ. അവരുടെ കുടുംബ ജീവിതത്തിലുള്ള ഖൈർ ബറക്കത്ത് നീ നൽകണേ റഹ്മാനെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത മുഴുവൻ ആളുകളുടെയും എല്ലാം ഹലാലായ എല്ലാ മുറാദും റബ്ബേ നീ നിറവേറ്റി കൊടുക്കണേ റഹ്മാനെ. ഒരുപാട് പ്രശ്നങ്ങളിലൂടെ മാനസികമായി തളർന്നു പോയവരുണ്ട്, മനസ്സിനില്ലാതെ വേദനിക്കുന്നവരുണ്ട്. അല്ലാഹു മനസ്സമാധാനം നൽകണേ റഹ്മാനെ. ടെൻഷനുകൾ നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ. ടെൻഷനുകൾ നീ മാറ്റി കൊടുക്കണേ റഹ്മാനെ. ജീവിക്കുന്ന കാലം ഇസ്സത്തോടെ, അഭിമാനത്തോടെ, റാഹത്തോടെ, സന്തോഷത്തോടെ നിന്റെ പൊരുത്തത്തിലായി കൊണ്ട് ജീവിക്കാനുള്ള ആഫിയത്തുള്ള ദീർഘായുസ്സ് ഞങ്ങൾക്കെല്ലാവർക്കും റബ്ബേ നീ നൽകണേ റഹ്മാനെ. ഞങ്ങൾക്കെല്ലാവർക്കും റബ്ബേ നീ നൽകണേ റഹ്മാനെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير خلقه سيدنا محمد
محمد نبي الأمي وعلى آله وصحبه وسلم سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين بفضل صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈർ ബർക്കത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ. പോകുന്ന പോക്കിൽ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ചൊല്ലിയിട്ട് പോയിക്കോളി. നേരം വെളുക്കുമ്പോൾ എങ്ങനാലും അല്ലാഹുവിന്റെ വിധി പ്രകാരം മരിക്കുകയാണെങ്കിൽ സ്വർഗത്തിൽ ഒരു അവകാശപ്പെടണമല്ലോ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒരൊറ്റ തവണ 3 തവണ ചൊല്ലുന്നുണ്ട്. അതിൽ ഏതെങ്കിലും ഒരു തവണ നമുക്ക് പറ്റും ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആഫിയത്ത് ദീർഘായുസ്സ് എല്ലാവർക്കും നൽകുമാറാകട്ടെ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖതനി وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت. إن شاء الله. اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت. اللهم أنت ربي لا إله إلا أنت خلقتني وأنا عبدك وأنا على عهدك ووعدك ما استطعت أعوذ بك من شر ما صنعت أبوء لك بنعمتك علي وأبوء بذنبي فاغفر لي فإنه لا يغفر الذنوب إلا أنت. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖബൂൽ ചെയ്യുമാറാകട്ടെ. മസ്ജിദിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈർ ബർക്കത്തെല്ലാം പ്രദാനം ചെയ്യുമാറാകട്ടെ. ഇതിനു വേണ്ടി സഹകരിച്ചവര് സമയം ചെലവഴിച്ചത്, ലൈക്ക് ചെയ്തത്, ഷെയർ ചെയ്തത്, പ്രോത്സാഹനം നൽകിയത് എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല അടിയൂറമായി സ്വീകരിക്കുമാറാകട്ടെ. അർഹമായ പ്രതിഫലം ഇരു ലോകത്തും നൽകുമാറാകട്ടെ. സഹകരിച്ചതിൽ നിന്ന്, പങ്കെടുത്തതിൽ നിന്ന്, എന്തൊക്കെ ഇതിനു വേണ്ടി ചെയ്തിട്ടുണ്ടോ അവരിൽ നിന്ന് ആരെല്ലാം മരണപ്പെട്ടു പോയിട്ടുണ്ടോ അവർ നൽകിയ ഓരോ കാര്യങ്ങളുടെയും പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഖബറിൽ നൽകുമാറാകട്ടെ. ഇരു ലോകത്തും വിജയികളുടെ കൂട്ടത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ നമ്മൾക്ക് ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. أوصيكم بدعاء. السلام عليكم ورحمة الله وبركاته.